ആറളം ഫാമിൽ കാട്ടാന ആക്രമണത്തെ തടയാൻ ആനമതിൽ നിർമ്മിക്കാൻ തീരുമാനം. മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഫാമിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. കാട്ടാന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. മന്ത്രിമാരായ കെ രാധാകൃഷ്ണൻ, എം വി ഗോവിന്ദൻ, എ കെ ശശീന്ദ്രൻ, എം എൽ എമാരായ കെ കെ ശൈലജ, സണ്ണി ജോസഫ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി ചെയർമാൻ വി കെ സുരേഷ് ബാബു, ജില്ലാ കളക്ടർ ചന്ദ്രശേഖർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. വിവിധ വകുപ്പ് പ്രതിനിധികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചു. കാട്ടാന ആക്രമണത്തിൽ മരണം ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു യോഗം. വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും ഫാം മേഖലയെയും ജനങ്ങളെയും സംരക്ഷിക്കാനുള്ള നിർദ്ദേശങ്ങൾ യോഗം ചർച്ച ചെയ്തു. ആറളം ഫാം റെസിഡൻഷ്യൽ സ്കൂളിലാണ് യോഗം നടന്നത്. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് അട്ടാനൂരിൽ നിന്ന് ഇവിടെ ക്യാമ്പ് ചെയ്ത് എൻ്റെ തൊഴിലായ ചെത്ത് തൊഴിൽ പള്ളിയത്ത് തൊഴിലായിരുന്നു. അതിനുവേണ്ടി പോകുമ്പോൾ ആന വലിയ രീതിയിൽ കടന്നാക്രമം നടത്തി. മൂന്നാളുണ്ടായിരുന്നു, രണ്ടുപേരെ കൂടി രക്ഷപ്പെട്ടു. ഒരാളെ അവിടെ തന്നെ ആന വിടുന്ന സ്ഥിതി ഉണ്ടായി. ഭാര്യയും ഭർത്താവും കൂടിയും സ്കൂട്ടറിൽ കുറച്ച് മാസം മുമ്പ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഇതേപോലെ തന്നെ ആന അവിടെ ഭർത്താവിനെ തകർത്തിൽ പോകുന്നത്. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ ഈ ആറളം ഫാമുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റുവട്ടങ്ങൾ നടക്കുകയാണ്. കൃഷിനാശം എന്ന് പറയുന്നത് കോടിക്കണക്കിന് റുപ്യയുടെ കൃഷിനാശമാണ് ഉണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയുടെ പൊതുവികാരം എന്ന നിലയിൽ ഇനിയൊരാന ആറളം മേഖലയിൽ ഒരാളെയും കൊല്ലാൻ അനുവദിക്കരുത് എന്നുള്ള ജനരോഷവും ജനവികാരവും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ആദിവാസി മേഖലയിലും അതുപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് മേഖലയിലും ഇതൊക്കെ ഉള്ളത് മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ടാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാം ചേർന്ന് ആറളത്ത് തന്നെ നേരിട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജനങ്ങളുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഞങ്ങളുടെ വ്യക്തിത്വത്തിൽ ഒരു അന്തിമ രൂപം നൽകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ചേരുന്നതിന് ഇടയായത്. അത് സംബന്ധിച്ച് രാവിലെ മുതലേ ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരും പട്ടികജാതി പട്ടികവർഗ വികസന മേഖല ദേവസ്വം ബോർഡ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന ശ്രീ രാധാകൃഷ്ണനും ഫോറസ്റ്റ് മിനിസ്റ്റർ ശ്രീ ശശീന്ദ്രനും പിന്നെ ഇവിടെ ജില്ലാ പഞ്ചായത്ത് ജില്ലാ പ്രതിനിധി സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഇവിടെയുള്ള ജില്ലയിലുള്ള മുൻ മന്ത്രി കൂടിയായ ശൈലജ ടീച്ചർ, അതുപോലെ തന്നെ സണ്ണി ജോസഫ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ, വൈസ് പ്രസിഡന്റ് ബ്ലോക്ക്. ഇപ്പോൾ ആറളം മേഖലയിലേക്ക് നിങ്ങൾ രാവിലെ തന്നെ പത്രപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരും എത്തിച്ചേർന്നതിൻ്റെയും വികാരം എന്താണെന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങൾക്കെല്ലാം ഉള്ളതുപോലെ തന്നെ ഉള്ളത് തന്നെയും. ഇവിടെയുള്ള തദ്ദേശീയരായ ആളുകളുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പൊതുവായിട്ട് ഇവിടെ ചില തീരുമാനങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് രാധാകൃഷ്ണൻ നിങ്ങളോട് സംസാരിക്കും. എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ആഘോഷങ്ങളുടെ 5 മാസങ്ങൾ. ക്രിസ്മസ്, ന്യൂ ഇയർ ആൻഡ് ആനിവേഴ്സറി ഓഫേഴ്സ് 2021 ഡിസംബർ 1 മുതൽ 2022 ഏപ്രിൽ 30 വരെ. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ലഭിക്കുന്നു 5 ലക്ഷം രൂപ സമ്മാനം. കൂടാതെ എം എസ് ഗോൾഡ് പ്രിയ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നു പണിക്കൂലിയില്ലാതെ സ്വർണം 11 മാസം കൊണ്ട് സുവർണശ്രീ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. എം എസ് ഗോൾഡൻ ഡയമണ്ട്സ്, ഇരട്ടി, പേരാവൂർ, രാമനഗര.